ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അടിപൊളി പാൽവാക്ക് കേട്ടോ. ഒരു മലപ്പുറം സ്റ്റൈലിലെ പാൽവാക്ക് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ മലപ്പുറം സ്റ്റൈലിലെ പാൽവാക്ക് കഴിക്കാൻ. അപ്പോൾ ഈ പാൽവാക്ക് എന്താണ് പ്രത്യേകത, അതെങ്ങനെ ഉണ്ടാക്കണം, അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കണം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ച സാബുനരി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊന്ന് ചേർത്തിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും സാബുനരി. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ചേർത്തിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. ഇനി അതൊന്ന് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് പഴം മുറിച്ചെടുക്കണം. അതിന് വേണ്ടി നല്ല പഴുത്ത നാല് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തത് കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴമാകുമ്പോഴേ നമ്മുടെ പാൽവാക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതുപോലെ ചതുരത്തിൽ നമുക്ക് പഴമൊന്നും മുറിച്ചെടുക്കണം. അപ്പോൾ ചതുരത്തിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കനം കുറഞ്ഞ് വട്ടത്തിൽ മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി എടുപ്പത്ത് വെച്ചിരിക്കണേ. അതിലേക്ക് നല്ല നെയ്യ് ഒരു സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ മുറിച്ചുവെച്ച പഴം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തീ കുറച്ചതിന് ശേഷം നമുക്കിത് നല്ലോണമൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി നല്ല മഞ്ഞ കളറാവുന്ന വരെ നമുക്ക് നല്ലോണമൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ തീയിലൊന്ന് വഴറ്റി നല്ല മഞ്ഞ കളറാകുമ്പോൾ നമുക്കിതൊന്ന് വാങ്ങി നമ്മൾ വേവിച്ച് വെച്ച സാബുനരില്ലേ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ആ പഴം മുഴുവനും നമ്മൾ വേവിച്ച് വെച്ച സാബുനരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമില്ല മധുരം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പാൽവായ്ക്ക എന്നൊക്കെ പറയാൻ നല്ല മധുരമുള്ള സാധനം തന്നെയാണ്. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് മധുരം ചേർത്ത് കൊടുക്കുക. നോമ്പൊക്കെ ആകുമ്പോൾ നല്ല മധുരം നമുക്ക് കഴിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രണ്ട് കയ്യിലും മധുരം ചേർത്തുക്കണേ. പിന്നെ അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ആ മധുരയിലേക്ക് നല്ലോണം അലിയിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ടൈറ്റ് നല്ലോണം നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് അഴിച്ചെടുക്കാൻ വേണ്ടി പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് പാല് ചേർത്ത് ആദ്യം നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസ് വേണം തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി പാല് ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ആ പാലും ആ പഴം ഒക്കെ ഒന്നുപാടെ ഒരുമിച്ച് ഒന്ന് ചൂടാവാൻ വേണ്ടി കുറച്ച് സമയം വെക്കുക. എന്നിട്ട് വാങ്ങാൻ നേരം നമുക്കൊരു മൂന്ന് ഏലക്കായ ഇതേപോലെ ഒന്ന് ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഏലക്കായൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ അതേ കറി ഒന്നും കൂടി നല്ലത്. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി പിന്നെ ചൂടാവൊന്നും വേണ്ട നമുക്ക് പെട്ടെന്നൊന്ന് ഇത് ഇറക്കി വെക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിയും പരിപ്പും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ചൂടാക്കി ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിരിക്കണേ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ലോണം മൂപ്പിച്ച് ആ മുന്തിരിയൊക്കെ നല്ലോണം വലുതായി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പാൽവായിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലോണം വലുതായി വന്നിട്ട് നമുക്ക് ആ പാൽവായിക്കൊക്കെ അതൊന്ന് ഇട്ട് കൊടുക്കാണ്. അപ്പോൾ ഫുള്ളായിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ നെയ്യൊക്കെ നല്ലോടത്തൊക്കെ ഒന്ന് ആകുന്ന രീതിയിൽ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മലപ്പുറം സ്റ്റൈലിലെ പാൽവായ്ക്കൊക്കെ റെഡി ആയിക്കണേ. ഭയങ്കര ടേസ്റ്റ് അത് കഴിക്കാൻ. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.